ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. സോ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ബി എസ് എൻ എൽ ഫൈബർ ബേസിക് പ്ലാനിൻ്റെ ഒരു സ്പീഡ് ടെസ്റ്റ് ആണ്. അപ്പോൾ ഞാൻ റീസെൻ്റ് ആയിട്ട് ബി എസ് എൻ എൽ ഫൈബർ ബേസിക് പ്ലാനിലേക്ക് മാറി. 449 30 MBPS ആണ് അതിൻ്റെ സ്പീഡ് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്പീഡ് ടെസ്റ്റ് ഒന്ന് കണ്ടക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ സ്പീഡ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യണം. സോ ഇവിടെ കാണാൻ സാധിക്കും ഏകദേശം 34.55 ഡൗൺലോഡിംഗ് സ്പീഡ് പറയുന്നത്. അപ്ലോഡിംഗ് ഏകദേശം സിമിലർ ആണ്, 32.53 അപ്ലോഡിംഗ് പറയുന്നത്. ഓക്കെ, നമുക്ക് വേറെ സ്പീഡ് ടെസ്റ്റ് കണ്ടിട്ട് നോക്കാം. ഫാസ്റ്റ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൻ്റെ ഓക്കെ, ഇവിടെ കാണാൻ സാധിക്കും 38 MBPS ആണ് സ്പീഡ് പറയുന്നത്. അപ്ലോഡിംഗ് ഏകദേശം 29 MBPS കിട്ടി. ഓക്കെ, നമുക്ക് ഈ ഒരു സ്പീഡ് നമുക്ക് ഡൗൺലോഡിംഗ് എത്ര കിട്ടും നോക്കാം. ഓക്കെ, ഡൗൺലോഡിംഗ് ഏകദേശം 38 MBPS ആണ് സ്പീഡ് പറയുന്നത്. എനിക്ക് 3.4, 3.5 MBPS ഒക്കെ സ്പീഡ് കിട്ടുന്നുണ്ട്, ചിലപ്പോഴൊക്കെ 4 കിട്ടുന്നുണ്ട്. അപ്ലോഡിംഗ് ഏകദേശം സിമിലറാണ്, 32-33 MBPS ആണ് അപ്ലോഡിംഗ് പറയുന്നത്. ഓക്കെ, നമുക്കിനി യൂട്യൂബിനകത്ത് വീഡിയോ പ്ലേബാക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, യൂട്യൂബ് ഓപ്പൺ ആക്കാം. കണ്ടന്റ് ലോഡ് ചെയ്തതിനൊന്നും ഒരു പ്രശ്നമില്ല, വളരെ ഫാസ്റ്റിലാണ് വെബ്സൈറ്റ് ലോഡ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിനി യൂട്യൂബിനകത്ത് 4K വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ 4K സെർച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു 4K വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ഓക്കെ, വീഡിയോ പ്ലേബാക്ക് സ്റ്റാർട്ടായി. ഡീഫോൾട്ടായിട്ട് 4K വീഡിയോ പ്ലേബാക്ക് സ്റ്റാർട്ടായത് ഇവിടെ കാണാൻ സാധിക്കും. ഡീഫോൾട്ടായിട്ട് 4K തന്നെയാണ് വീഡിയോ പ്ലേബാക്ക് സ്റ്റാർട്ടായത്. അപ്പോൾ 4K പ്ലേ ചെയ്യുന്നതിന് ഒരു പ്രശ്നമില്ല, വളരെ സ്മൂത്തായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ 4K പ്ലേ ആവുന്നുണ്ട്. സോ ഇവിടെ കാണാൻ സാധിക്കും പ്ലേബാക്കിനൊന്നും ഒരു ഇഷ്യൂ ഇല്ല. ഓക്കെ, നമുക്കത് മാറ്റി 2K നോക്കാം. 2K ഒക്കെ പ്ലേ ആവും. ഓക്കെ, നമുക്ക് 2K ആക്കി നോക്കാം. സോ ഇവിടെ കാണാൻ സാധിക്കും വളരെ ഫാസ്റ്റായിട്ട് 2K മാറുകയും 2K വളരെ സ്മൂത്തായിട്ട് പ്ലേ ആവുകയും ചെയ്യുന്നുണ്ട്. 1080 അതുപോലെ തന്നെ 1080p നല്ല സ്മൂത്തായിട്ട് പ്ലേ ആവുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. ഓക്കെ, നമുക്കിനി ഒരേ സമയം 2 വീഡിയോ പ്ലേ ചെയ്തിട്ട് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. സോ ഇവിടെ ഞാൻ 2 ടാബ് എടുത്തിട്ടുണ്ട്. 2 ടാബിനകത്തും നമുക്ക് 1080p വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. സോ നമ്മളുടെ വീട്ടിൽ 2 ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരേ സമയം 2 ഡിവൈസിൽ 1080p പ്ലേ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കും ഈ വീഡിയോയിലൂടെ. ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കും എൻ്റെ 2 ടാബിലും 1080p വീഡിയോ പ്ലേ ആവുന്നുണ്ട്, ഒരു ഇഷ്യൂ ഇല്ലാതെ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ 2 ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരേ സമയം 2 ഡിവൈസിലും 1080p വീഡിയോ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, നമുക്കിനി ഇത് മാറ്റിയിട്ട് 2K പ്ലേ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, ഞാൻ ഒരു ടാബിൽ 2K സ്വിച്ച് ചെയ്ത് മറ്റേ ടാബിൽ സ്വിച്ച് ചെയ്ത് നോക്കാം. 2K പ്ലേ ആവും നോക്കാം ഒരേ സമയം. ഓക്കെ, 2K സ്വിച്ച് ചെയ്തിരിക്കുകയാണ്. ഒരു ഡിവൈസിൽ ഒരു ടാബിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ 2K പ്ലേ ആവുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ 2 ടാബിലും 2K പ്ലേ ആയിരിക്കുകയാണ്. നോക്കാം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്നും. ഇല്ല, വലിയ ഇഷ്യൂ ഒന്നും വരുന്നില്ല. 2 ടാബിലും 2K വളരെ സ്മൂത്തായിട്ട് തന്നെ പ്ലേ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2 ഡിവൈസിൽ മാക്സിമം 2K വരെ പ്ലേ ചെയ്യാനായിട്ട് സാധിക്കും ഒരേ സമയം. ഓക്കെ, നമുക്ക് ഇനി ഇത് മാറ്റി 4K പ്ലേ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഞാനൊരു ടാബിൽ 4K സ്വിച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ കാണാൻ സാധിക്കും ഒരു ടാബിൽ 4K പ്ലേ ആവുകയാണ്. അതുപോലെ തന്നെ മറ്റേ ടാബിൽ 2K പ്ലേ ആവുന്നുണ്ട്. നമുക്കത് മാറ്റി 4K ആക്കി നോക്കാം. ഓക്കെ, 4K ലോഡ് ആവുന്നില്ലെന്ന് തോന്നുന്നു ഒരു ടാബിൽ. ഇല്ല, 4K പ്ലേ ആവുന്നില്ല. നമുക്ക് 2 ഡിവൈസിൽ ഒരേ സമയം 4K പ്ലേ ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ ഇവിടെ കാണാൻ സാധിക്കും 4K അത്ര നന്നായിട്ട് പ്ലേ ആവുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരേ സമയം 2 ഡിവൈസിൽ 4K പ്ലേ ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷെ നമുക്ക് 2K 1080p ഒക്കെ പ്ലേ ചെയ്യാനായിട്ട് സാധിക്കും ഒരേ സമയം തന്നെ 2 ഡിവൈസിൽ. സോ ബി എസ് എൻ എൽ ബേസിക് പ്ലാൻ ഇപ്പോൾ എല്ലാ ലൊക്കേഷനിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.